എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഫോട്ടോസ് കാണുമ്പോൾ നിങ്ങൾ ആരും പേടിക്കണ്ട, ഇതൊരു പാചക വീഡിയോ ഒന്നുമല്ല. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന നമ്മുടെ കിച്ചണിൽ ഏറ്റവും മെയിനായിട്ട് വരുന്ന നമ്മുടെ സ്റ്റൗ ഉണ്ട്, ഗ്യാസിൻ്റെ. അതിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. ഇത് മഹാരാജ എന്ന ബ്രാൻഡിൻ്റെ 3 ബർണർ ഗ്ലാസ് ടോപ്പായിട്ട് വരുന്ന ഒരു ഗ്യാസ് സ്റ്റൗ ആണ്. ഇതിൻ്റെ മുകളിൽ ഇങ്ങനെയായിട്ട് ബ്രാൻഡിങ് ഒക്കെ ഉണ്ട്. പെർഫെക്റ്റ് സ്റ്റൈലിഷ് ആൻഡ് ഡ്യൂറബിലിറ്റി ഫോർ ഐഡിയൽ കുക്കിംഗ് എന്നുള്ള ഒരു ടാഗ് ലൈനിലാണ് ഇത് പറഞ്ഞത്. ഇതിൽ ട്രൈപ്പിൻ ബ്രാസ് ബർണർ 3 ബർണറിൻ്റെ അകത്ത് കാണിക്കുന്നുണ്ട്. ഇത് ഇങ്ങനത്തെയാണ് ഒരു സ്റ്റൗ തന്നെ. ഇങ്ങനെ സൈഡിലായിട്ട് മെയിൻ ഫീച്ചേഴ്സൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഏകദേശം ഒരു 2 ഇയർ വാറണ്ടി ഒക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല പ്രീമിയം ക്വാളിറ്റി തന്നെ അത് വരുന്നതാണ്. അപ്പോൾ നമുക്ക് സമയം കളയാതെ തുറന്നു നോക്കാം. തുറന്നു കഴിയുമ്പോൾ ഒരു അടിപൊളി പാക്കിംഗ് കേട്ടോ. തെർമോക്കോളൊക്കെ വെച്ച ഫുള്ള് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിവിടെ കവറിൽ ഇതെല്ലാം ചെയ്തിട്ട് ഇത് അനങ്ങാതിരിക്കാൻ കറക്റ്റായിട്ട് ലോക്ക് ചെയ്തിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ തുറക്കാൻ തോന്നില്ല. തുറന്നു കഴിയുമ്പോൾ ആദ്യം തന്നെ കണ്ണിൽപ്പെടുന്ന ഒരു വാറണ്ടി പേപ്പറാണ്. ഇതുകൂടെ ഇതിൻ്റെ കൂടെ ഒരു സാധനം വന്നില്ല. ഏറ്റവും മുകളിലെ കോർണറായിട്ട് അതിൻ്റെ പോർഷൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ താഴത്ത് വന്നു കഴിയുമ്പോൾ അല്ലാതെ വേറെ ഒരു ടൈപ്പ് മഹാരാജാസിൻ്റെ ബ്രാൻഡിങ് കൂടെ. കോപ്പറിൻ്റെ ഇതാണ് തന്നെ. അത്യാവശ്യം കുഴപ്പമില്ലാത്തതുണ്ട്. ഇത് ഫിക്സാണ്, എടുക്കാൻ പറ്റില്ല. സ്ക്രൂവിൽ നിന്ന് തന്നെ എടുത്തെടുക്കേണ്ടി വരും, അല്ലാതെ ഫിക്സായിട്ട് തന്നെയാണ്. രണ്ട് വലിയ ബർണറും ഒരു ചെറിയ ബർണറും തന്നെ, ചെറിയ സെൻട്രലായിട്ട്. നമ്മൾ സൈഡിലൊക്കെ വന്ന ഒരു SS-ൻ്റെ മെറ്റീരിയൽ ആണെങ്കിൽ ഇതൊരു ബ്ലാക്ക് ടൈപ്പ് മെറ്റീരിയലാണ്. ഇതിൻ്റെ സൈഡിൽ തന്നെ ബോഡി പാനലൊക്കെ വന്നെ. നോബിനൊക്കെ ആണെങ്കിൽ അത്യാവശ്യം ക്വാളിറ്റി ഉള്ള നോബാണ്. പിടിച്ചു നോക്കിയപ്പോൾ അത്യാവശ്യം വെയിറ്റ് ഉള്ളതാണ്. സെൻറ്ററിലായിട്ടാണ് ഇതിൻ്റെ ട്യൂബ് കണക്ട് ചെയ്യാനുള്ള ഏരിയ വന്നത്. പിന്നെ ഈ ബർണറിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എത്രയാണ് സൈസ്, സ്മോളിൻ്റെയും ലാർജിൻ്റെയൊക്കെ സൈസ് എത്രയാണുള്ളത് അങ്ങനെ ഇത് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡിൽ ഇങ്ങനെയാണ് ഇതിൻ്റെ കോൺഫിഗറേഷൻ കൊടുത്തത്. ഗ്ലാസിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെയധികം പട്ടിക കൊടുത്തിട്ടുണ്ട്. അത് അത്യാവശ്യം നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ അത് ബർണറിലേക്കും വേണ്ടിയിട്ടുള്ള ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് കറക്റ്റായിട്ട് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഇതൊക്കെയാണ്. ഇതിൻ്റെ മെറ്റീരിയലാണെങ്കിൽ ഈ സൈഡിൽ കൊടുത്തിരിക്കുന്ന മെറ്റീരിയലാണെങ്കിൽ ഇതിൻ്റെ ഈ ബേസ് തന്നെ നോബാണെങ്കിൽ 6500 MRP ഉള്ള ഈ ഒരു മെറ്റീരിയൽ നമുക്ക് ഓൺലൈനിലൂടെ ഒരു 5500 ആ ഒരു റേഞ്ചിൽ നമുക്ക് ലഭിക്കുന്നതാണ്. ഏകദേശം 6.5 kg അടുത്ത ഇതിന് വെയിറ്റ് ഉണ്ട്. ഇതിന് ബ്രാസിൻ്റെ ഈ ബർണറൊക്കെ നോക്കിയാലും അത്യാവശ്യം ഹെവി വെയിറ്റഡ് ആണ്. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ തന്നെയാണ്. ഈ ഗ്യാസ് സ്റ്റൗവിനുള്ള വാറണ്ടി എന്ന് പറഞ്ഞാൽ 2 ഇയർ ആണ്.
ഇതിൽ നമ്മുടെ ഈ ഗ്ലാസ്സിനൊന്നും വാറണ്ടി ലഭിക്കില്ല. അത് നമുക്കറിയാവുന്ന കാര്യമാണ്. മിക്കതിനും ഗ്ലാസ്സിന് വാറണ്ടി കൊടുക്കത്തില്ല. അതിനുള്ള കോഷനൊക്കെയാണ് ഇവിടെ കൊടുത്തത്. അപ്പം അങ്ങനെയൊക്കെ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഗ്ലാസ് പൊട്ടിക്കഴിഞ്ഞാൽ അത് മാറി കിട്ടത്തില്ല. സൂക്ഷിച്ചും കണ്ടൊക്കെ ഉപയോഗിക്കുക. പിന്നെ നല്ല ഫിനിഷിംഗ് ഒക്കെയാണ് ഇതിന് കൊടുത്തേക്കണത്. ക്വാളിറ്റി മെറ്റീരിയലാണ് അത്യാവശ്യം യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നതായിരിക്കും. ടേക്ക് കെയർ, ബൈ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതിൽ രേഖപ്പെടുത്തുക.